അപ്പൊ അളിയ ബൈ. നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ് അഭി? ചെന്നൈ സെൻട്രൽ. അങ്ങനെ പറയരുത്, അയ്യോ പുറച്ചി തലൈവർ ഡോക്ടർ എം ജി രാമചന്ദ്രൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെയാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പേര്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നിന്ന് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രാന്തിവീര സംഗൊള്ളി റായണ്ണ ബംഗളൂരു സ്റ്റേഷൻ, ബംഗളൂരു സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേര്. വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ പറയുകയാണെങ്കിൽ ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂർക്ക് പോകുന്നു എന്ന് പറയാം. അപ്പൊ നമ്മൾ പോകാൻ പോകുന്നത് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിൻ ആയിട്ടുള്ള എ സി ഡബിൾ ഡെക്കർ ട്രെയിൻ ആയിട്ടുള്ള ഉദയ എക്സ്പ്രസിലാണ് പോകാൻ പോകുന്നത്. ബൈ ബൈ. അപ്പൊ രാവിലെ നമ്മുടെ അളിയനും വൈഫും കൂടെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. ഇപ്പൊ സമയം 7 മണിയായി, 7:30 ഞങ്ങളുടെ ട്രെയിന്. അപ്പോ ഡോക്ടർ എം ജി ആർ അല്ല, പുരട്ചി തലൈവർ എം ജി ആർ ചെന്നൈ സെൻട്രൽ, അങ്ങനെ ഡോക്ടർ എം ജി രാമചന്ദ്രൻ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നും ക്രാന്തിവീര സംഗൊള്ളി റായണ ബംഗളൂരു റെയിൽവേ സ്റ്റേഷനിലേക്ക്. യെസ്. ഓക്കെ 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 ഫൈൻ. അപ്പോൾ ഇവിടെ മുമ്പിൽ തന്നെ ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ടിക്കറ്റ് ഒക്കെ കാണിച്ചാൽ അകത്ത് കയറാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ടിക്കറ്റ് ഇല്ലാത്ത ആൾക്കാർ അകത്ത് കയറ്റില്ല, അത് ഈ പുതിയ കോവിഡിൻ്റെ റെസ്ട്രിക്ഷനും മറ്റൊക്കെ ഉള്ളതുകൊണ്ടാണ്. നമുക്ക് ടിക്കറ്റ് കാണിക്കുക, അകത്ത് കയറാം. അപ്പോൾ ബാഗൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ നേരെ ഇവിടെ എത്തി. പ്ലാറ്റ്ഫോം നമ്പർ 7 കേട്ടോ നമ്മൾ ട്രെയിൻ വരുന്നത്. പിന്നെ ഈ ട്രെയിൻ കണ്ടുപിടിക്കാൻ എളുപ്പമാണല്ലോ. നല്ല തിരക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടില്ലേ, ആൾക്കാർ താഴെയൊക്കെ കിടന്നുറങ്ങുന്നു. എം എസ് എസ് ബി സി ഡബിൾ ഡെക്കർ 06075 ആ ട്രെയിൻ ഇവിടെ ഇതിൽ നേരെ പോകാം. ദേ അവിടെ കിടക്കുന്നത് കണ്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കിനും ഇവിടെ കുറേ ട്രെയിനുകൾ ഇങ്ങനെ വന്ന് അറൈവ് ആയിട്ട് കിടപ്പുണ്ട്. ഇത് ഒരു ടെർമിനൽ സ്റ്റേഷനാണ്, ഇതിവിടെ എൻഡാണ്. കണ്ടല്ലേ, ട്രെയിനുകൾ വന്ന് ഇവിടെ എൻഡ് ചെയ്യുകയും പിന്നെ ഇവിടെ നിന്ന് തിരിച്ചെടുത്തുകൊണ്ട് പോവുകയും ഒക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് കണ്ടല്ലേ, ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡ്. ഇത്തരത്തിലുള്ള ഒരു എൻഡ് നമ്മൾ കൽക്ക റെയിൽവേ സ്റ്റേഷനിൽ കണ്ടിരുന്നു. പിന്നെ വേറെ എവിടെയൊക്കെ കണ്ടിരുന്നു? മുംബൈ സെൻട്രലിൽ കണ്ടിരുന്നു. പിന്നെ നമ്മുടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലുണ്ട്, റോയപുരം ഷെഡിലെ ഒരു മാപ്പ് 7. നമ്മുടെ ട്രെയിനിന് ഏതായിരിക്കും? നമ്മുടെ മംഗളൂർ മെയിൽ ആണ്. മംഗളൂർ ചെന്നൈ അല്ലേ, മംഗളൂർ ചെന്നൈ മെയിൽ ആണ്. ഇത് ഏതോ ഒരു ട്രെയിനിൽ നിന്ന് കുറേ ലഗേജൊക്കെ എടുത്ത് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വെച്ചിരിക്കുന്നു. നമ്മളിപ്പോൾ പോകുന്ന ബാംഗ്ലൂർക്ക് പോകുന്ന ട്രെയിനിൽ രാവിലെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും കറണ്ട് അവൈലബിലിറ്റി 700 സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ ഓൾമോസ്റ്റ് എംപ്റ്റി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, ഇത് ഷണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഡീസൽ ലോക്കോ ആണ്, ഇത് WDM7 എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അഭി ഇപ്പുറത്തോട്ട് വന്നത്. ഇത് കണ്ടോ, പഴയ സാധനങ്ങളാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡാണ് ഇത്. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഇത് ആക്ച്വലി ഈ ട്രെയിൻ എവിടെ നിന്നോ വലിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിരിക്കുകയാണ് ഈ ആടിന്ന്. അതെ, അപ്പോൾ ഇവിടെ നിന്ന് ഇത് വിച്ഛേദിപ്പിച്ചു. എന്നിട്ട് ഇതിൻ്റെ പുതിയ എഞ്ചിൻ ഏറ്റവും ഫ്രണ്ടിൽ പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ട്രെയിൻ എ സി ഡബിൾ ഡെക്കർ എക്സ്പ്രസ് എം ജി ആർ ചെന്നൈ സെൻട്രൽ ടു ബംഗളൂരു. അപ്പോൾ ഈ ട്രെയിനിന് ആകെ 8 കോച്ചുകളാണുള്ളത്. 8 കോച്ചും പിന്നെ 2 ഇതുപോലത്തെ ബാറ്ററി വാനുകളും ജനറേറ്റർ വാനുകളും അല്ലേ, EOG എന്ന് പറയും. നമുക്ക് ആക്ച്വലി C2 എന്ന് പറഞ്ഞ കോച്ചിലാണ് നമ്മളുടേത്. ഇതാ ഡബിൾ ഡെക്കർ എന്നൊക്കെ എഴുതി ഉള്ളതല്ലേ. ഡബിൾ ഡെക്കർ AC ചെയർ കാർ എന്നാണ് ഇതിൻ്റെ കോച്ചിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. 120 സീറ്റുകളാണ് കേട്ടോ ഒരു കോച്ചിനകത്തുള്ളത്. രാവിലെ കണ്ണാടിയൊക്കെ തുടയ്ക്കുന്നത് കണ്ടില്ലേ നമുക്ക്. പിന്നെ സീറ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഇതേപോലെയാണ്, അപ്പർ ഡെക്കും ലോവർ ഡെക്കും ഉണ്ട്. താഴത്തെ ഡെക്കിൽ -15 മുതൽ -46 വരെയും ഇവിടെ 75 മുതൽ 116 വരെയും, പിന്നെ നടുക്ക് ഒരു ഡെക്കിലും ഇല്ലാതെ 1 മുതൽ 6 വരെയും, പിന്നെ 55 മുതൽ 61 വരെ. അങ്ങനെയാണ് അതിൻ്റെ സീറ്റിംഗ് പൊസിഷനൊക്കെ ഞാൻ അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവർ തുടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആ തുടയ്ക്കുന്നതിൻ്റെ ഫോട്ടോ മറ്റൊരാൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് എന്തെങ്കിലും ഇവർക്ക് തുറച്ചുവെന്ന് കാണിക്കാൻ പ്രൂഫൊക്കെ വേണമായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചെറിയ ഇതിൻ്റെ താഴത്തെ റോയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇതായിരിക്കും അല്ലേ, ഒരു സുഖം ഉണ്ടാവില്ല. മുകളിൽ കിട്ടുന്നതാണ് നല്ലത്. നമുക്ക് മുകളിലാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. എം ജി ആർ ചെന്നൈ സെൻട്രൽ, കെ എസ് ആർ ബംഗളൂരു, എ സി ഡബിൾ ഡെക്കർ എക്സ്പ്രസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡബിൾ ഡെക്കർ ട്രെയിനിൽ കയറാൻ പോകുന്നത്. ഈ ട്രെയിനുകളൊക്കെ ആക്ച്വലി ആരംഭിച്ചിട്ട് കുറേ നാളായിരുന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറാൻ പോകുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വരെ നമുക്കൊന്ന് പോയിട്ട് വരാം. ഈ കാണുന്ന C2 കോച്ചിലാണ് നമ്മളുടെ സീറ്റ് വന്നിരിക്കുന്നത്. ഇത് അപ്പുറത്തൊരു ട്രെയിൻ വന്നിരിക്കുന്നു. അതേതാ അഭി? കോയമ്പത്തൂർ ചെന്നൈ സെൻട്രൽ എക്സ്പ്രസ്. യെസ്, രാത്രി വിടുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ.
അതെല്ലാം അതിരാവിലെ വിടുന്ന വണ്ടിയായിരിക്കും. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു ഡബിൾ ഡെക്കറിൻ്റെ എന്താ പറയുക, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലിവറികളിലൊന്നാണ്, ഇന്ത്യൻ റെയിൽവേയുടെ ലിവറികളിലൊന്നാണ് ഈ ഡബിൾ ഡെക്കർ ട്രെയിനിൻ്റെ ലിവറി എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും ഈ ഉദയ് എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ അർത്ഥം എന്താ? എന്നെ ഗ്രാഫിക്സിൽ മാത്രമേ വ്യത്യാസമുള്ള, അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല, പുറത്ത് ഗ്രാഫിക്സിൽ മാത്രമേ വ്യത്യാസമുള്ള ഉദയ്ക്ക്. ഉദയുടെ ഫുൾ ഫോം എന്താ? ഫുൾ ക്രിസ്റ്റ് ഡബിൾ ഡെക്കർ എയർ കണ്ടീഷൻഡ് യാത്ര. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അതാണല്ലേ ഉദയുടെ ഫുൾ ഫോം. ഓ, ഉത്കൃഷ്ട ഡബിൾ ഡെക്കർ എയർ കണ്ടീഷൻഡ് യാത്രി എന്നാണ് ഉദയ് എക്സ്പ്രസ് എന്നുള്ളതിൻ്റെ പേര്. നമുക്ക് ഈ ട്രെയിനിനെ പറ്റി പറയാനാണെ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊക്കെ നമുക്ക് ട്രെയിനിനുള്ളിൽ കയറിയിട്ട് പറയാം. ഓ, ഇതിനകത്തൊക്കെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കാണും, അതല്ലല്ലോ അങ്ങനെയാണല്ലോ. ശരിക്കും ഈ ഒരു ട്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ, ഒരു ഹൈ പ്രയോറിറ്റി ട്രെയിനാണ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്, ഹൈ പ്രയോറിറ്റി ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് നഗരങ്ങൾക്കിടയിൽ വളരെ വേഗത്തിൽ യാത്ര ചെയ്യുന്നതിനും ലാസ്റ്റ് ടൈം ബുക്കിങ്ങിന് നമുക്ക് പെട്ടെന്നുള്ള യാത്രകൾക്ക് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് യാത്ര ചെയ്യുന്നവർക്ക് ഈ ട്രെയിൻ വളരെയധികം ഉപകാരപ്രദമാകുന്നൊരു ട്രെയിനാണ്. ലാസ്റ്റ് ടൈം ബുക്കിംഗ് ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക, ഇരുന്ന് മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാം ചെയർകാറാണ്, എ സി ചെയർകാറാണ്. ആടാ ദേടാ ഈ ബോർഡ്, ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ബോർഡ് കണ്ട, പുരച്ചി തലൈവർ ഡോക്ടർ എം ജി രാമചന്ദ്രൻ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. ഓ, ആ എം ജി കൂടെ എക്സ്പാൻഡ് ചെയ്ത് എഴുതണമായിരുന്നു അല്ലേ? എഴുതാൻ സ്ഥലം കിട്ടൂലായിരുന്നു, എം ജി കൂടെ എക്സ്പാൻഡ് ചെയ്ത് എഴുതണമായിരുന്നു ആണല്ലേ. ഇതിന്റെ ഫ്രണ്ടിലത്തെ ജനറേറ്റർ ഓൺ ആക്കിയിട്ടില്ല അല്ലേ? അതെന്തിനാ രണ്ടെണ്ണം വിടുന്നേ? ആ എന്തിനാ രണ്ടെണ്ണം വിടുന്നേ? ഓ, അപ്പൊ ഇതിൽ എച്ച് ഒ ജി വഴി എടുക്കത്തില്ലേ? പിന്നെന്തിനാ രണ്ട് ജനറേറ്റർ കാർ എന്നാലും? ഓ അടാ, ഇതിനകത്ത് പാഴ്സലും കൂടെ ഉണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ, പാഴ്സലും കൂടെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ലോക്കോ, ചെളി പിടിച്ച ലോക്കോ, കഴുകിയിട്ടില്ല, ഈ റോഡ് ലോക്കോ ആണ് കണ്ട, ഫുള്ള് ചെളി പിടിച്ച ലോക്കോ ആണ് കണ്ടല്ലേ. ഇതിനകത്ത് കുറെ ആൾക്കാരുണ്ടല്ലോ മുമ്പിലും ബാഗിലും ഒക്കെ ആയിട്ട്. ഫോട്ടോ എടുക്കണോ ലോക്കോടെ മുമ്പിൽ നിന്ന്? ചെറിയ ട്രെയിനാണ്, അതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോമിന്റെ നാലിലൊന്നേ ഉള്ളൂ, അല്ലെ രണ്ടിലൊന്നേ മൂന്നിലൊന്നേ എന്നൊക്കെ വേണം പറയാം. വലിയ ട്രെയിനുകളൊക്കെ ഇങ്ങനെ അടങ്ങുന്നുണ്ടല്ലേ. ശരിക്കും നല്ലൊരു കൺസെപ്റ്റാണ് ഡബിൾ ഡെക്കർ എന്ന് പറയുന്നത്. ചെറിയ ട്രെയിനുകൾ മതി, കുറച്ച് കോച്ചുകൾ മതി, കൂടുതൽ ആൾക്കാരെ യാത്ര ചെയ്യിപ്പിക്കാം, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി കോച്ചിലേക്ക് പോവാം. കോച്ച് പറയലാണ്, നമുക്ക് ഈ കോച്ചിനകത്ത് കൂടെ കയറി നമുക്ക് നടക്കാൻ പറ്റുമെന്ന് നോക്കാം, അങ്ങനെ സംഭവം നോക്കാം. പലതുപോലെ ചൈശ്വര്യമായിട്ട് നമ്മൾ കയറുന്നു. കയറി വരുമ്പോൾ തന്നെ ഇത് കണ്ട, ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ നമുക്ക് ഇവരുടെ ഈ എ സിയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്, വെൽക്കം എന്ന് പറഞ്ഞ ബോർഡുണ്ട്, തള്ളി തുറക്കുന്നു. ഓ, ഇത് കണ്ടോ, താഴെ ഒരു സെക്ഷൻ, മുകളിൽ വേറൊരു സെക്ഷൻ, ഇങ്ങനെയാണ് സംഭവം. കണ്ട, മുകളിൽ കൂടെ കയറി നടക്കണം. കണ്ടോ, ഭയങ്കര സൈലൻസ് ആയി പോയി ഇതിനകത്ത് നടച്ച ആൾക്കാർ. ഇവിടെ ഇവിടെ വേറെ കുറേ സീറ്റുകളുണ്ട്. എൻ്റെ അമ്മോ, പക്ഷേ ഇതൊരു സുഖമില്ലല്ലോ, ഇവിടെ ഇരിക്കാൻ മേളിലിരിക്കണം കേട്ടോ, അതാണ് കേട്ടോ സുഖം. അത്യാവശ്യം പഴയ കോച്ചാണ്, ബാത്റൂമുകൾ ഇവിടെ ഉണ്ട്, സി ഡി ടോയ്ലറ്റ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ട് സാധാരണ നമ്മുടെ കോച്ച് ട്രെയിനിലെ ബാത്റൂമാണ് കാണുന്നത്. ഉള്ളാലോ, താഴെക്കൂടെ പോകല്ലേ, താഴെക്കൂടെ പോയിക്കോളൂ. അപ്പർ ഡെക്ക്, ലോവർ ഡെക്ക്, മിഡിൽ ഡെക്ക്, അങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ സംഭവം. ഈ കോച്ചിനകത്ത് ആരും ഇല്ലല്ലോ, വണ്ടി കാലിയാ, ഓൾമോസ്റ്റ് കാലിയാണ്. അതായത് താഴെ മേളിലൊന്നും ആരും ഇല്ലാണ്ടില്ലേ, ഇപ്പുറത്ത് രണ്ട് സീറ്റ്, ഇപ്പുറത്ത് മൂന്ന് സീറ്റ്, അത്തരത്തിലാണ്. ഏയ്, ഇത് കൊള്ളാമല്ലേ സംഭവം, ഒരു വെറൈറ്റി സാധനം. ശരിക്കും നമ്മൾ ഇത്രയും ലേറ്റായി ഇതുപോലുള്ളൊരു ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്, ഫുള്ളി എയർ കണ്ടീഷൻഡാണ് ഈ ട്രെയിൻ, ഫുള്ള് കാലി. പക്ഷെ നമ്മുടെ കോച്ച് മാത്രം ഫുള്ള്, അതെപ്പോഴും അങ്ങനെ ആയിരിക്കും ഇല്ലേ. ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങളുടെ കോച്ചിൽ തന്നെ താഴെ വന്നിരുന്നു. അതെ, ഈ എക്സ്പീരിയൻസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതെ, പ്ലാറ്റ്ഫോം ലെവലിലിരുന്ന് നമ്മൾ യാത്ര ചെയ്യുന്നു. നമുക്ക് കുറച്ച് കഴിഞ്ഞ് മേലെവിടെയും പോയിരിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് കിട്ടുക, കാട്ട്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടുക. വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ പണ്ട് മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ ന്യൂഡൽഹിയിലേക്ക് നമ്മൾ ഏത് ട്രെയിനാണ്, രാജധാനി കയറിയ സമയത്ത് തൊട്ടപ്പുറത്തൊരു നോൺ എ സി ഡബിൾ ഡെക്കർ ട്രെയിൻ കിടപ്പുണ്ടായിരുന്നു, ഫ്ലൈയിങ് റാണി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ എന്താണ് ആ ട്രെയിനിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. ആ ട്രെയിനിനെ പറ്റി നമ്മൾക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയതാണ്. നോൺ എ സി ഡബിൾ ഡെക്കർ ട്രെയിൻ, അതായത് ഇന്ത്യയിലെ ആദ്യത്തെ നോൺ എ സി ഡബിൾ ഡെക്കർ ട്രെയിൻ. യെസ്, അത്യാവശ്യം നല്ല പഴക്കമുള്ള പഴയ ഒരു കോച്ചായിരുന്നു അത്. അപ്പോൾ അത് ഞങ്ങൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് നിങ്ങളൊന്ന് കണ്ടിട്ടോ.
എടാ നേടാ ഡബിൾ ഡക്കർ വൽസാണ് മുംബൈ സെൻട്രലിൽ ഡബിൾ ഡക്കർ കോച്ച് ഞാൻ ഇതുവരെ ഒരു ഡബിൾ ഡക്കർ ട്രെയിൻ കണ്ടിട്ടില്ല ഇവിടെ ഒരു കോച്ച് കിടപ്പുണ്ട് ഏയ് ഇത് കൊള്ളാലോ ഈ അടിപൊളി അല്ലേ കയറി നോക്കാലോ വാ ചെന്റെ പൊന്നി ഇത് ഇങ്ങനെ ഇത് പക്ഷെ നമ്മുടെ സാധാരണ ഡബിൾ ഡക്കർ ട്രെയിൻ അല്ലല്ലോ അല്ലേ അത് എ സി അല്ലേ നോർമൽ ഡബിൾ ഡക്കർ ട്രെയിൻ വന്നത് ഇത് കണ്ടോ ഇതിന് ഇതിന് ജനറൽ ആണ് ഇത് താഴേക്ക് ഇറങ്ങി പോണം കണ്ടോ അയ്യോ ഇത് താഴെയിരിക്കും ശെന്റമ്മോ ഇതെന്താ ഇങ്ങനെ എടാ ഇത് പഴയ ട്രെയിൻ പഴയ കോച്ച് കേട്ടോ ഇത് അത് ഇനി കൺവേർട്ട് ചെയ്തായിരിക്കോ അല്ല അയ്യേ ഇത് താഴെ ഇങ്ങനെ താണിരിക്കുന്ന പോലെ അല്ലേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കോച്ച് കാണുന്നേ പക്ഷെ എന്തൊക്കെയാലേ തടിയാ ഫുള്ള് അല്ലേ പഴയ വണ്ടി അതെ ഇങ്ങനത്തെ ഒരു കോച്ച് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇനി എന്തൊക്കെ ട്രെയിനിനെ പറ്റി നമ്മൾ കാണാൻ കിടക്കുന്നു ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ബാത്റൂം ഉണ്ട് ഇവിടെ മുകളിലത്തെ നിലയിൽ ഇങ്ങനെയാണ് ഓ ഇത് പൊളിയല്ലേ അപ്പൊ ഇതിന് ഹൈറ്റ് കൂടുതലുണ്ട് ശരിക്കും അല്ലേ നോർമൽ അല്ല ഹൈറ്റ് കൂട്ടാതെ എങ്ങനെയാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത് ഹൈറ്റ് ഉണ്ടാവും ഹൈറ്റ് കൂടുതലുണ്ടാവും അതേപോലെ തന്നെ താഴോട്ടും കൂടുതലുണ്ടാവും ഇതിന്റെ ടെക്നോളജി മൊത്തത്തിൽ വ്യത്യാസമായിരിക്കും ഇത് ശരിക്കും പക്ക ഒരു ലോക്കൽ ട്രെയിൻ ആട്ടോ പഴയ കോച്ചാണ് ഇത് ഏത് വർഷത്തെ കോച്ചാ നമുക്ക് നോക്കാം പുറത്ത് നമ്പർ ഉണ്ടാവില്ലേ ഏഹ് പുറത്ത് നമ്പർ ഉണ്ടാവും നമുക്ക് നോക്കാം ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് അയ്യോ ഇത് കൊറേ കോച്ചുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് 2001 പണിതാ കോച്ചാ എന്റെ പൊന്നെ ഇതാണ് ഈ കോച്ചിന്റെ പുറത്ത് നിന്ന് കാണുന്നത് ആ 126 ആളുകൾക്ക് 126 136 ആളുകൾക്ക് ഒരു കോച്ചിലിരിക്കാം ഓ സാധാരണ കോച്ചിൽ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റാ 72 പോലെ 100 വരെ എന്തോ ആണ് അല്ലേ ഇതിനകത്ത് 136 ആളുകൾക്ക് ഈ ഒരു കോച്ചിൽ ഇരിക്കാം എന്നുള്ളതാണ് ഈ ഒരു കോച്ചിന്റെ പ്രത്യേകത അപ്പൊ സമയം കൃത്യം 7:25 നമ്മളുടെ വണ്ടി ചെന്നൈയിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ് അല്ലേ നോക്ക് താഴെ കേട്ടോ നമ്മളിത് ആൾക്കാർ മേളിലോട്ടൊക്കെ നോക്കി കൈ കാണിക്കുന്നത് നമ്മളങ്ങ് താഴെ പ്ലാറ്റ്ഫോമിന്റെ ലെവലിലായിരിക്കും പൊതുവെ ആൾക്കാർക്ക് മുകളിലിരിക്കാനായിരിക്കും എല്ലാവർക്കും താല്പര്യം അല്ലേ ഈ ചില്ലാണെ ഒട്ടും ക്ലിയർ അല്ലേ ഉണ്ടല്ലേ ഫുൾ അതേപോലെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ താഴെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ഡബിൾ ഡെക്കർ ബസ്സില്ലേ ഡബിൾ ഡെക്കർ ബസ്സിൽ മേളിലിരിക്കാനും മേളിലെ ഫ്രണ്ട് സീറ്റ് ഇരിക്കാൻ ഭയങ്കര ഇടിയാണ് അതേപോലെ തന്നെയാണ് ഡബിൾ ഡെക്കർ ട്രെയിനിലും തോന്നുന്നത് എല്ലാവരും മേളിലാണ് അതല്ലേ താഴെ ഇപ്പൊ കാലിയാണ് ആകെ കുറച്ച് പേരുള്ളൂ കേട്ടോ ഓ മൈ ഗോഡ് നമ്മുടെ വേണാട് എക്സ്പ്രസ് പോകുന്നു വേണാട് എക്സ്പ്രസ് സെയിം ബ്രേക്ക് അല്ലേ അല്ലേ ഇതിപ്പോ ഏത് വണ്ടിയാ വിജയവാഡ ജനശതാബ്ദി ജനശതാബ്ദിയോ ആ കൊള്ളാലോ ഈ വിജയവാഡ ജനശതാബ്ദിയോ നമ്മളാ ട്രെയിനിന്റെ താഴെ ആ ലെവലിലേക്കാ നോക്കി എനിക്ക് വയ്യ അതൊക്കെ വീലിന്റെ അടുത്താട്ടോ നമ്മളപ്പൊ ഇതിന്റെ വീൽ എങ്ങനെയായിരിക്കും ഓ ഇതിന്റെ വീല് കഴിഞ്ഞിട്ട് ഈ ഗ്യാപ്പ് ഉള്ള സ്ഥലത്താണ് ഇത് താത്തി വെച്ചിരിക്കുന്നത് അല്ലേ എന്നിട്ടാ ചേട്ടനൊക്കെ താഴേക്ക് നോക്കുന്നത് ഓ മൈ ഗോഡ് കൊള്ളാലോ ഇത് പാരലൽ റണ്ണോ ഇത് എങ്ങോട്ട് പോവാ വിജയവാഡ ഭാഗത്തേക്ക് നമ്മള് അങ്ങോട്ടേക്ക് ആണോ ഓ രണ്ട് ട്രെയിൻ ഒരുമിച്ച് വിട്ടു പക്ഷെ എന്റെ പൊന്നെ കൊള്ളാലോ ഇന്ത്യൻ റെയിൽവേക്ക് മാസാട്ടോ രണ്ട് ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരേ സമയത്ത് ഒരേ സ്റ്റേഷനിൽ നിന്ന് വിട്ടിട്ട് രണ്ടും രണ്ട് ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോകുന്നതാണ് സെറ്റപ്പാണ് ഈ ട്രെയിൻ പുറത്തുനിന്ന് കാണാൻ ലുക്കാണ് അല്ലേ അന്യലുക്കാണ് ഭയങ്കര ഫോട്ടോജെനിക് ആണ് ഇങ്ങനെ പോകുന്ന കാണാനായിട്ട് കുട്ടി ട്രെയിൻ ആണ് കുട്ടി ട്രെയിൻ ആണെങ്കിലും നമുക്ക് ഇങ്ങനെ ആ ഒരു കളർഫുൾ ആയിട്ടുള്ള സംഭവം ഭയങ്കര ലുക്കാണ് ഞാനൊന്ന് നടക്കാനായിട്ട് ഇപ്പുറത്തെ കോച്ചിലേക്ക് വന്നതാണ് അപ്പൊ ടിറ്റാർ വന്ന് പറഞ്ഞു ഞാൻ വെറുതെ ഇരുന്ന് ഒരു വിഷൽ എടുക്കാറുണ്ട് ടിറ്റാർ എന്ന് പറഞ്ഞു ഞങ്ങൾ ഈ കോച്ചിൽ എ സി ഓഫ് ചെയ്യാൻ പോവാണ് എന്നാ താരമില്ല നിങ്ങൾ അപ്പുറത്തെ കോച്ചിൽ തന്നെ പോയിരിക്കണം എന്ന് പറഞ്ഞു അപ്പോ ആളില്ലാത്ത സമയത്ത് ഇതേപോലെ വെറുതെ എന്തിനാണ് ഒരു കോച്ചിൽ എ സി ഓൺ ആക്കിയിട്ട് അത്രയും വൈദ്യുതി പാഴാക്കുന്നതെന്ന് അവര് ചെയ്തത് നല്ലൊരു കാര്യം തന്നെയല്ലേ ആക്ച്വലി ഈ ട്രെയിൻ ഓൾമോസ്റ്റ് ഒരു 70% എംപ്റ്റി ആണ് അതുകൊണ്ട് തന്നെ മാക്സിമം ആൾക്കാരെ ഓരോ കോച്ചുകളിൽ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി കോച്ചുകൾ എ സി ഓഫ് ആക്കിയിരുന്നു കൊള്ളാല്ല പരിപാടി ശരിക്കും നോക്കിയ കാലിയായിട്ടുള്ളൊരു കോച്ചാണ് ഇത്തരത്തിൽ 3x2 സീറ്റിംഗ് ലേഔട്ടിലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് ഈ നടുക്കത്തെ ടേബിളിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ ഉള്ള ടേബിൾ വരുന്നത് ബാക്കി എല്ലാ സ്ഥലത്തും നമുക്കിവിടെ ബാക്കിൽ ട്രേ ടേബിൾ വരുന്നുണ്ട് നമ്മുടെ വിമാനത്തിലെ പോലെ ട്രേ ടേബിൾ വരുന്നുണ്ട് പിന്നെ വെള്ളത്തിൻ്റെ കുപ്പി വയ്ക്കാനുള്ള സൗകര്യമുണ്ട് പിന്നെ എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെ ചാർജിങ് കേബിളുകൾ വരുന്നുണ്ട് പിന്നെ ലഗേജ് റാക്ക് ചെറുതാണ് പക്ഷേ കുഴപ്പമില്ല നമുക്ക് ചെറിയ ബാഗുകളൊക്കെ മാത്രമേ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി കണ്ടില്ലേ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും നല്ല ലെഗ് സ്പേസ് ഉണ്ട് കണ്ടല്ലേ മുട്ടത്തേ ഇല്ല നല്ല ലെഗ് സ്പേസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത് പിന്നെ ഇത്തരത്തിലാണ് ട്രേ ടേബിൾ വന്നിട്ട് നമുക്ക് ഇതേപോലെ ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ പാൻട്രി സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഫുഡൊക്കെ കിട്ടുമായിരിക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് പിന്നെ നല്ല വലിയ വിൻഡോ ആണ് എല്ലാ വിൻഡോസിലും ബ്ലൈൻഡ്സ് ഉണ്ട് അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തിരിച്ച് നമ്മുടെ കോച്ചിലേക്ക് പോകാം ഇവർ ക്ലീൻ ചെയ്യുന്നതൊക്കെ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് നമുക്ക് ഈ ചില്ല് കാണുമ്പോൾ മനസ്സിലാകാൻ കണ്ടില്ലേ നോക്ക് ഇതേലൊക്കെ ശരിക്കും ഇതുണ്ടോ ഒരു സാധനം ഒട്ടിച്ചിരിക്കുന്ന പാട് വരെ ഉണ്ട് കണ്ടോ പുറമേ നിന്ന് ആരാണ്ട് ഒരു ഗോപ്രോ ഏതാണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു അതൊന്നും കളഞ്ഞിട്ടില്ല ഫുൾ ഇതേ ഫുള്ള് പാടാണ് അല്ലേ
ഇന്നലെ താഴെ ഇരിക്കുമ്പോ ഒരു പ്രത്യേക ഫീൽ ആണ് അല്ലേ? പൊളിയാട്ടോ. അപ്പൊ നമ്മളെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് വരുവേ. അല്ല, അടുത്ത സ്റ്റേഷൻ എവിടെ? കാട്ട്പാടി അല്ലേ? കാട്ട്പാടി എന്നാണ് തോന്നുന്നു. നെക്സ്റ്റ് സ്റ്റേഷൻ കാട്ട്പാടി ആണെന്ന് തോന്നുന്നു. അരക്കോണം സ്റ്റോപ്പ് 8:30 അവിടെ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ ചെന്നൈ ബാംഗ്ലൂർ ഡബിൾ ഡെക്കർ എക്സ്പ്രസ് 2013 ആക്ച്വലി ആരംഭിച്ചത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഡബിൾ ഡെക്കർ ട്രെയിൻ ആയിരുന്നു ഇത്. ഈ ട്രെയിൻ തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് കർണാടകയ്ക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് കുപ്പം എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ആന്ധ്രാപ്രദേശിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 3 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ട്രെയിനായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കാം. 365 km ആകെയുള്ള ദൂരം. ആ ആകെയുള്ള 365 km 6 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യും. എല്ലാ ദിവസവും ഈ ട്രെയിൻ അവൈലബിൾ ആണ്. നമുക്ക് ഇതേപോലെ ഇരുന്ന് പോകാനുള്ള സീറ്റുകൾ മാത്രമേ ഉള്ളൂ, കിടക്കാനുള്ള സൗകര്യമില്ല. പിന്നെ നമുക്ക് വലിയ വിൻഡോസ് അവൈലബിൾ ആണ്. അത് ഭയങ്കര വലിയൊരു എന്താ പറയുക അട്രാക്ഷൻ ആണ്. മുകളിലും താഴെയും രണ്ട് സ്ഥലത്ത് ഇരിക്കുന്നതും ഒരേപോലെ ഭംഗിയാണ്. നമുക്ക് കാഴ്ചകൾ കണ്ട് തന്നെ പോകാം. എവിടെ ഇരുന്നാലും നല്ല വിസിബിലിറ്റി ഉണ്ട്. ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് 105 ഈ ട്രെയിനിൻ്റെ. പിന്നെ പരമാവധി വേഗത 110 വരെ പോകുമായിരിക്കും. അങ്ങനെയാണ് നമുക്ക് നോക്കണം. പിന്നെ 8 കമ്പാർട്ട്മെൻറ്റുകളാണ് ഈ ഒരു ട്രെയിനിലുള്ളത്. അതിൽ 2 എക്സ്ട്രാ വരുന്നത്. പിന്നെ ലഗേജ് അല്ലെങ്കിൽ പാഴ്സൽ അല്ലെങ്കിൽ ജനറേറ്റർ വാനുകളാണ്. പിന്നെ എന്താ പറയുക ഇൻഫർടൈൻമെന്റ് സിസ്റ്റംസും കാര്യങ്ങളൊന്നുമില്ല. ബാക്കി റിക്ലൈനിങ് സീറ്റാണ്. പിന്നെ പറഞ്ഞ പോലെ ട്രേ ടേബിളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ട്രെയിൻ ചെന്നൈന്ന് വിട്ട് കഴിഞ്ഞാൽ ആരക്കോണം, കാട്ട്പാടി, അമ്പൂർ, വാണിയമ്പാടി, ജോളാർപേട്ട, കുപ്പം, ബംഗാർപേട്ട, കൃഷ്ണരാജപുരം ഇത്രയും സ്ഥലങ്ങളിൽ നിർത്തും. ബാംഗ്ലൂർ സിറ്റിയിൽ കൃഷ്ണരാജപുരത്തും ബാംഗ്ലൂർ കണ്ടോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇതിന് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ അവർ ഡിസഡ്വാൻറ്റേജ് ശ്രദ്ധിച്ചോ. താഴെ ഇരിക്കുമ്പോൾ താഴത്തെ എന്താ പറയാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ സ്ലോപ്പ് ആണ്, കണ്ടില്ലേ ഈ ഒരു ഭാഗം. അപ്പൊ നമ്മള് കാല് ഇങ്ങോട്ട് ചരിച്ച് ഇങ്ങനെ വെച്ചിരിക്കാനേ പറ്റുള്ളൂ. അത് ഒരു കൺജഷൻ ആണ് ഈ ഒരു ഭാഗത്തിരിക്കുമ്പോ. അപ്പോ കംഫർട്ടബിൾ എനിക്ക് തോന്നുന്നു മുകളിൽ തന്നെ ആയിരിക്കും. ഇരിക്കാൻ സുഖം ഇവിടെ തന്നെയാ, തിരക്ക് കുറവ് എവിടെയാണ്. പക്ഷെ ഈ ഒരു സംഭവം ഇതൊരു പ്രശ്നമാണ്. ട്രെയിൻ വിട്ട് 1 മണിക്കൂറിന് ശേഷം നമ്മളിവിടെ ആരക്കോണം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു പഴയ റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആരക്കോണം റെയിൽവേ സ്റ്റേഷൻ അവിടെയാണ്. പുറത്ത് ഇവിടെ എന്തോ ഒരു ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ 9:45 കാട്ട്പാടിയിലെത്തി ഫുഡ് വരുന്നത്. അതിന് മുമ്പ് അബിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അബി ഇത് പൊടി ഇഡ്ലി പൊടി ഇഡ്ലി എന്ന് പറഞ്ഞൊരു സാധനം ട്രെയിനിൽ കൊണ്ടുവന്നു. അത് പൊട്ടിച്ച് ഇതിന് വലിയ ഇത് കണ്ടോ, അതിന് ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഡേറ്റും ടൈം ഒക്കെ എഴുതിയിട്ടുണ്ട്. പൊട്ടിച്ച് കാറ് കൊണ്ടുപോകുന്ന കാർ കാരിയർ ഗുഡ്സ് ആണ് ആ കാണുന്നുണ്ടല്ലേ. അതിനകത്ത് കാറുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് പൊടി ഇഡ്ലി. ഫുൾ പൊടി ഇട്ടിരിക്കുന്നുണ്ടോ, പൊടി മാത്രമൊരു സാധനം. അവിടെ ദൂരെ ബന്ദിപ്പൂവിന്റെ കൃഷി നടക്കുന്നുണ്ട്. നമ്മുടെ വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് കാണുന്ന ബിൽഡിങ്ങുകൾ മുഴുവൻ അതാണ്. കാട്ട്പാടി ആണ് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ വെല്ലൂർ പോകാനായിട്ട് ഇറങ്ങുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കാട്ട്പാടിയാണ്. നമ്മളിപ്പോൾ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. ഒട്ടേറെ മലയാളികൾ പഠിക്കുന്നതും അതേപോലെ തന്നെ ജോലി ചെയ്യുന്നതുമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ചികിത്സയ്ക്കും മറ്റുമായിട്ട് ധാരാളം ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർ ഇറങ്ങുന്നത് നമ്മുടെ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് ബൈ റോഡ് വളരെ എളുപ്പത്തിൽ വെല്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെല്ലൂർ ആശുപത്രിയിലേക്ക് പോകാൻ സാധിക്കും. ട്രെയിൻ ഇപ്പോൾ കാട്ട്പാടി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫുഡ് ഇവിടെ വരും. അത് നമുക്ക് പോയി കളക്ട് ചെയ്യണം. IRCTC തന്നെ ഒരു ആപ്പ് ഉണ്ട്. ആപ്പ് വഴിയാണ് ഫുഡ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ എങ്ങനെയാണ് ഫുഡ് അകത്ത് കൊണ്ട് തരുമോ, നമ്മൾ പുറത്ത് പോയി വാങ്ങണോ, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അയ്യോ, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. സ്റ്റേഷനൊക്കെ എംപ്റ്റി ആണല്ലോ. ഫുഡ് വരുമോ? ഞാൻ ഫുഡിന് കാശൊക്കെ കൊടുത്തായിരുന്നു. നോക്കാം. താങ്ക് യു. അപ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. പേരെന്നാ? നമുക്ക് ജയപ്രകാശ്. താങ്ക് യു. അപ്പൊ ജയപ്രകാശ് നമുക്ക് ഫുഡ് കൊണ്ട് തന്ന് കറക്റ്റ് ചെയ്യണല്ലേ. ഇഡ്ഡലിയും വടയും സാമ്പാറും അടിപൊളി. അപ്പൊ ഇതേപോലെ വേറെ ആർക്കോ ഫുഡ് കൊടുക്കാനുണ്ടെന്ന് തോന്നുന്നു. അതാണ് പുള്ളി ഒരു പാക്കറ്റും കൂടെ കയ്യിലുണ്ട്. നമ്മളൊരു OTP ഉണ്ട്. ആ OTP പറഞ്ഞു കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫോൺ നമ്പർ അവരുടെ കയ്യിൽ ഉണ്ടാവും. നമ്മളെ കണ്ടില്ല അവര് വിളിക്കും. കൊള്ളാട്ടോ സംഭവം. ഇത് അടിപൊളിയാണ്. ഓ, അത് ഈ ഇഡലി ആരുണ്ട് തന്ന്? അത് ഒരാള്, എനിക്ക് തോന്നുന്നു അത് ഈ പുറത്തെ ഹോട്ടലുകളിൽ നിന്നാന്ന് തോന്നുന്നു കേട്ടാ. ആ ജയപ്രകാശ് എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ അവനാ കൊണ്ട് തന്നെ. അപ്പൊ ഈ OTP അങ്ങോട്ട് പറഞ്ഞു കൊടുത്താ മതി. അപ്പൊ അവര് ഫുഡ് തരും. നല്ല പരിപാടി അല്ലേ. ഇത്രയും ദിവസം നമ്മള് വെറുതെ പട്ടിണിയൊക്കെ ഇരുന്നല്ലേ. ഈ സംഭവം ചെയ്താൽ മതിയായിരുന്നു. ഔട്ട്ലെറ്റ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടും, ഇല്ലാത്തടത്തുനിന്ന് കിട്ടൂല. അങ്ങനെയാണ് നമ്മൾ ഈ ഫുഡ് ഇവരുടെ IRCTC ആപ്പിനകത്ത്
ഇത് അവൈലബിൾ ആണോ അല്ലയോ എന്നൊക്കെ നമുക്ക് കാണിക്കും അപ്പം ഓരോ സ്റ്റേഷനുകളിൽ നിന്ന് ബുക്ക് ചെയ്യാം ഇപ്പം നമ്മൾ ഈ ട്രെയിൻ വിട്ട ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലും നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാമായിരുന്നു ഇത് ടെർമിനേറ്റ് ചെയ്യുന്ന ബാംഗ്ലൂരിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം സൂഡ രണ്ട് കോഫി നമുക്ക് ഇതിനകത്ത് കാപ്പിയും ചായ സമോളൊക്കെ കിട്ടും പക്ഷെ ഫുഡ് ഒന്നും കൊണ്ടൊന്നും കണ്ടില്ല അല്ലേ പൊടി ഇഡ്ലി അത് പുറത്തുനിന്ന് ആരോ കയറി കൊണ്ടുവന്നാന്ന് തോന്നുന്നു വേറെ ഫുഡ് ഒന്നും ഇതിനകത്ത് ഇവിടെ നമ്മുടെ ഹൽദിറാംസിന്റെ ഫുഡ് ഒന്നും ഇല്ല തോന്നുന്നു അല്ലേ നാല് ഇഡ്ഡലി ആ നാല് ഇഡ്ഡലി ഒരു ഉഴുന്ന് വട ഒരു പരിപ്പ് വട ഇത്രയും സാധനങ്ങൾക്ക് 70 രൂപയായിരുന്നു അല്ലേ അല്ലാപോലേ ചമ്മന്തി ഉണ്ട് സാമ്പാറും ഉണ്ട് എന്റെ ഫോൺ ഇവിടെ ചാർജ് ചെയ്യാൻ വിട്ടു പിന്നെ അതേപോലെ തന്നെ ഗോപ്രോയും വാച്ചും അവിടെയും ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട് ട്രെയിൻ ഇപ്പൊ ഫുള്ള് കാലിയായി വീണ്ടും നല്ല പരിപ്പടാണ് നല്ല സോഫ്റ്റ് പരിപ്പടാണ് അല്ലേ ഇഡ്ഡലി ആണല്ലോ സോഫ്റ്റാണ് ഉഴുന്നോടെ സോഫ്റ്റാണ് നല്ല ഫുഡാ അല്ലേ ട്രെയിൻ ഇപ്പൊ അമ്പൂർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലെത്തി കാട്ടുപാടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ വരുന്നതാണ് ഈ അമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അമ്പൂർ ബിരിയാണി ഭയങ്കര ഫേമസ് ആട്ടോ ഞാൻ അമ്പൂർ ബിരിയാണി ഇവിടെ ഏതെങ്കിലും ഹോട്ടലിൽ കിട്ടുമോ എന്നൊക്കെ നോക്കിയായിരുന്നു പക്ഷെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾ ഈ ബൈ റോഡ് ഈ വഴി പോകുമ്പോഴത്തേക്കിനും അമ്പൂർ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അമ്പൂർ ബിരിയാണി കഴിക്കണം നല്ല കിട്ടില്ലം ബിരിയാണിയാണ് ഇവിടുത്തെ ഈ സ്റ്റേഷനൊക്കെ എംപ്റ്റി ആണ് കാലിയാണ് നമ്മുടെ ട്രെയിൻ പോലെ തന്നെ സ്റ്റേഷനും കാലിയാണ് നമ്മളിതേ പ്ലാറ്റ്ഫോമിന്റെ ലെവലിലാണ് അതിതേ വെള്ളം വാങ്ങാൻ വേണ്ടി പോയതാണ് പുറത്ത് പ്ലാറ്റ്ഫോമിന്റെ ലെവലിലാട്ടോ നമ്മളിരിക്കുന്നത് താണ് കുഴിഞ്ഞിരിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ ഇത് മേളിലിരിക്കുമ്പോഴത്തേക്കിനും നല്ല ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുന്ന പോലെയും ഫീൽ ചെയ്യും അപ്പൊ ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി കുറേ നേരം അപ്പൊ നമ്മളിപ്പോ കുപ്പം എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെത്തി ഇത് വന്നിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ് നമ്മൾ ബാംഗ്ലൂരിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴത്തേക്കിനും ഈ കുപ്പം റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് എല്ലാവരും കടന്നു പോകുന്നത് എക്സെപ്റ്റ് മറ്റേ റൂട്ടിൽ പോകുന്ന ട്രെയിൻ അല്ലേ ഹൊസൂർ ധർമ്മപുരി വഴി പോകുന്ന ട്രെയിൻ അത് വേറെ ബാക്കിയുള്ള ഐലൻഡ് എക്സ്പ്രസ് ഉൾപ്പെടെ എല്ലാ വണ്ടികളും പോകുന്നത് ഈ കുപ്പം വഴിയാണ് കുപ്പം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലാണ് ജസ്റ്റ് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും വളരെ ചെറിയ ഒരു എന്താ പറയാ ഭാഗം ആന്ധ്രയിലൂടെ നമ്മൾ കടന്നു പോകും നമ്മളിപ്പോഴേ ഞാൻ ചോദിച്ചോട്ടെ ഇപ്പൊ 12:00 ആയുള്ളൂ നമ്മള് ട്രെയിൻ 1:30 കണ്ടല്ലേ അവിടെ അറിയുന്നുണ്ട് അതെന്താ സംഭവം ബാംഗ്ലൂർ കണ്ടോൺമെന്റ് സിറ്റി വരെ 5 കിലോമീറ്റർ 1 മണിക്കൂർ എന്തോ അതെന്താ അങ്ങനെ ബഫർ ടൈം ആണ് അതെന്തിനാ അങ്ങനെ ബഫർ ടൈം കൊടുക്കുന്നേ അത് വല്ല ലേറ്റ് ആയിട്ട് വരുവാണെങ്കിൽ ഓൺ ടൈം എത്തിക്കാൻ വേണ്ടിയാ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ ഓ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പൊ നമ്മുടെ ടൈം ട്രെയിൻ നേരത്തെ എത്തും അതോ ഓൺ ടൈമിൽ എത്തിക്കുള്ളൂ അപ്പുറത്ത് ട്രെയിൻ ഗുഡ്സ് ട്രെയിനകത്ത് ഇന്ധനം ഫില്ല് ചെയ്യുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കണ്ടു ഇന്ധനം ഫില്ല് ചെയ്യുകയും ഫില്ല് ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും പണ്ട് കാലത്ത് ബാംഗ്ലൂരിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി തവണ ഈ കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ കയറി പോയിട്ടുണ്ട് അപ്പോൾ ഈ പാലം ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഒരു ഐക്കോണിക് ബ്രിഡ്ജാണ് കെആർപുരം ബ്രിഡ്ജ് എന്ന് പറയും ഓൾഡ് മദ്രാസ് റോഡിലാണ് ആ പാലം വരുന്നത് ഒട്ടേറെ ഓർമ്മകൾ എനിക്കുള്ള ഒരു ഒരു റെയിൽവേ സ്റ്റേഷനും ഒരു സ്ഥലവുമാണ് ബാംഗ്ലൂർ എന്ന് പറയുന്നത് 2006 മുതൽ ഞാനിവിടെ ഒരു 4-5 വർഷം ബാംഗ്ലൂരിലുണ്ടായിരുന്നു പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ എന്താ പറയുക യാത്രകൾ നടത്തിയിട്ടുള്ളത് ഈ കൃഷ്ണരാജപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് എത്ര ട്രെയിനുകൾ ഇവിടെ നിന്ന് ഞാൻ കയറിയിട്ടുണ്ടെന്നറിയോ ചെറിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു അന്നും ഇന്നും വലിയ വ്യത്യാസമൊന്നുമില്ല ചെറിയ റെയിൽവേ സ്റ്റേഷനൊക്കെ തന്നെയാണ് നമ്മുടെ എറണാകുളത്ത് തൃപ്പൂണിത്തറ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കൊച്ചുവേളി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സിറ്റിയുടെ പുറത്തുള്ളായിരുന്ന പുറത്തുണ്ടായിരുന്ന ഒരു സ്റ്റേഷൻ അപ്പോൾ അവിടേക്ക് ഇപ്പോൾ ട്രെയിൻ എത്തി ശരിക്കും ഈ ട്രാക്കിനോട് ചേർന്ന് ഇങ്ങനെ താഴ്ന്നിരുന്ന ഒരു യാത്ര ശരിക്കും വളരെ വ്യത്യസ്തമായിരുന്നു ഞാൻ ശരിക്കും ആസ്വദിച്ചു ഒരു നിസ്സാര സമയമായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും നല്ലൊരു ട്രെയിൻ യാത്രയായിരുന്നു നമുക്കിപ്പോൾ ഈ ഒരു കോവിഡിൻ്റെ സമയമായതുകൊണ്ട് ട്രെയിനുകളൊക്കെ ഓൾമോസ്റ്റ് എംപ്റ്റി ആണ് ഞങ്ങൾക്ക് പല സ്ഥലത്തും ഞങ്ങൾ പോയ സ്ഥലത്ത് ആകെ കൽക്കയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ആ ഒരു യാത്ര ഒഴികെ ബാക്കി എല്ലാ യാത്രകളും ട്രെയിൻ എംപ്റ്റി ആയിരുന്നു എന്ന് പറയാം കാരണം പകുതി ആൾക്കാരെ വെച്ചിട്ടാണ് ട്രെയിനുകൾ മിക്ക സ്ഥലത്തും ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം അത്ര എന്താ പറയുക ആൾക്കാർ വളരെ കുറവാണ് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നത് ട്രെയിനുകൾ മാത്രമല്ല പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ പൊതുവേ ആൾക്കാർ വളരെ കുറവാണ് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നാട്ടിലേക്ക് ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നത് ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരെ ട്രെയിനുകൾ കാലിയായി പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നു അത്രയ്ക്ക് പരിതാപകരമാണ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനും അതേപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ യാത്രാ ക്ലേശങ്ങളും അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാനായിട്ട് ആൾക്കാർ വണ്ടി സ്വന്തം വണ്ടി എടുത്ത് പോവുകയും അതേപോലെ തന്നെ കൂട്ടമായിട്ട് ആളുകൾ വണ്ടി സ്വന്തമായിട്ടെടുത്ത് ഷെയർ ഇട്ട് ട്രാവൽ ചെയ്യുകയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതൽ കാണുന്നത് അതുകൊണ്ട്
കൊണ്ട് തന്നെ നമ്മുടെ റോഡിലെ തിരക്ക് ഭയങ്കര കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമ്മളിപ്പോ ബാംഗ്ലൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ ബാംഗ്ലൂർ സിറ്റി എത്തും. നമ്മുടെ ഈ യാത്രയിൽ ഇതുവരെ കയറാത്ത ഒരു ടൈപ്പ് ഓഫ് ട്രെയിൻ ആണ് ഈ കാണുന്നത്, ഹംസഫർ എന്ന് പറയുന്നത്. നമുക്ക് തേർഡ് എ സി കോച്ചുകൾ മാത്രമാണ് ഈ ഒരു ട്രെയിനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് റേറ്റ് കുറച്ചിട്ട് തേർഡ് എ സി ട്രെയിൻ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇന്ത്യൻ റെയിൽവേ ഹംസഫർ ഇറക്കിയത്. നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊച്ചുവേളി ബാംഗ്ലൂർ റൂട്ടിലൊരു ഹംസഫർ ഓടുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ബംഗളൂരു കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഇവിടെ കൊണ്ടിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റോളമായി. നമ്മൾ ഒത്തിരി നേരത്തെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇടത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. കാരണം നമുക്ക് 1:30 നമ്മൾ അറൈവൽ റെയിൽവേ സ്റ്റേഷനിൽ, ഇവിടെ ബാംഗ്ലൂരിൽ സിറ്റി മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ സമയത്തെ വണ്ടി വിട്ടു പോവുള്ളൂ. എന്നാലും ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന കാണാൻ ഒരു അന്യായ മാസീവ് ലുക്ക് അല്ലേ അല്ലേ? നോക്കി, നല്ല ഭംഗിയുണ്ടല്ലേ റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട്. ഇതുണ്ടോ, നല്ല ചിത്രങ്ങളൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. ശരിക്കും റെയിൽവേ സ്റ്റേഷനുകളുടെ ഭംഗിയൊക്കെ ഞാൻ നോർത്തിൽ കണ്ടു തുടങ്ങിയാണ്. നല്ല ഭംഗിയാണ് ഓരോ സ്ഥലം കാണാനായിട്ട്. നല്ല മികച്ച വൃത്തിയിലുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ് കേട്ടോ ഇപ്പം പല സ്ഥലത്തും കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ ഭാഗത്തെ റെയിൽവേയുടെ സൈഡിലെ മതിലുകളൊക്കെ കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ടിരിക്കുന്ന കണ്ടില്ലേ. ശരിക്കും ഇത്തരത്തിൽ നമുക്ക് എല്ലാ സ്ഥലത്തും ചെയ്യാവുന്നതല്ലേ. നമ്മൾ ചില റെയിൽവേയുടെ സൈഡിൽ കൂടെ, പ്രത്യേകിച്ച് ഡൽഹി ബോംബെ ആ ഭാഗത്തൊക്കെ പോകുമ്പോഴത്തേക്കിനും സൈഡിലെ ചേരികൾ, ചേരികൾക്ക് ഇപ്പുറത്ത് ആൾക്കാർ ഇവിടെ വന്നിരുന്ന് എന്താ പറയുക, മലമൂത്ര വിസർജനം ചെയ്യാൻ വരുന്ന ആൾക്കാർ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതുപോലെയുള്ള മതിലുകൾക്കെല്ലാം നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാവുന്ന സംഭവങ്ങളാണ്. അതൊക്കെ ചെയ്യേണ്ടതാണ്. ആക്ച്വലി അപ്പുറത്ത് വേറൊരു എൻജിൻ കിടക്കുന്നുണ്ട്, പാലത്തിൽ എൻജിൻ മാത്രമായിട്ട് കിടക്കുന്നു. അയ്യോളോ, അങ്ങനെ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് കയറുന്നത്. ഇവിടെ നിന്ന് എത്രയെത്ര ട്രെയിനുകളിൽ കയറിപ്പോയിട്ടുണ്ട് എന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല എന്നുള്ളതാണ്. പണ്ടൊക്കെ ശരിക്കും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ആഴ്ചയിലും ഞാൻ നാട്ടിൽ പോകുമായിരുന്നു. ആ സമയത്തൊക്കെ ശരിക്കും എന്താ പറയുക, കുറേ സ്ട്രഗിൾ ചെയ്താണ് നാട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ 150 രൂപയായിരുന്നു എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ടിക്കറ്റ്. എന്താ പറയുക, ചെങ്ങന്നൂർ വരെയുള്ള ടിക്കറ്റ്. അപ്പോൾ അത്തരത്തിൽ ട്രെയിനുകൾ മാറിക്കേറിയും ബസ്സുകൾ മാറിക്കേറിയും ഒക്കെ ഒക്കെ ഒത്തിരി ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ യാത്രകളിലേക്കൊക്കെയുള്ള ഒരു എന്താ പറയുക, ഒരു തിരിച്ച് നോട്ടം ആണ് ഇപ്പോഴത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ അത്യാവശ്യം തിരക്കുകളൊന്നുമില്ലാതെ വിജനമായി കിടക്കുന്ന ബംഗളൂരു സെൻട്രൽ, ബംഗളൂരു സിറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മളിതാ നമ്മുടെ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാണ് അപ്പുറത്ത് കിടക്കുന്നതോ? ഓ, അത് ഡബിൾ ഡെക്കർ ആണോ? അപ്പൊ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാംഗ്ലൂർ തവണ കുറെ തവണ വന്നിട്ടുണ്ടെങ്കിലും ബാംഗ്ലൂർക്ക് ട്രെയിനിൽ വന്നിട്ട് കുറേ നാളായി എന്ന് തന്നെ പറയാം. ഇതാണല്ലേ ഉദയ എക്സ്പ്രസ്? സാധാരണ കോച്ചും ഉണ്ടല്ലേ. ഓ ഓ, അപ്പോൾ ഡബിൾ ഡെക്കർ എ സി ആയിരിക്കും, നോൺ എ സിക്ക് വിട്ടിരിക്കുന്ന ഇതുപോലത്തെ കോച്ചായിരിക്കും അല്ലേ? യെസ്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷൻ്റെ ഏത് പ്ലാറ്റ്ഫോം ആവും, ഇത് 7-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതെ, എന്താ ഈ ട്രെയിനിലാണ് നമ്മൾ വന്നത്. അങ്ങനെ ബാംഗ്ലൂർ സിറ്റി, ഇതാണ് സ്റ്റേഷൻ്റെ പേര്, ലക്രാന്തി വീര സംഗൊള്ളി റായന്ന ബംഗളൂരു സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ പൊന്നൊരൊന്നൊന്നര പേരാ കേട്ടോ അത്. അപ്പോൾ ഇതെന്താ ഇവിടെ തുണിയൊക്കെ വിരിച്ച് അലക്കി ഉണക്കാനൊക്കെ ഇട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഏതോ ഒരു യാത്രക്കാരൻ്റെയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഇവരുടെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ തുണിയൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നുണ്ട്. ആടാ, കഷ്ടമുണ്ടല്ലേ. എന്തായാലും ഈ ട്രെയിൻ നല്ല ലുക്കാട്ടോ കാണാനായിട്ട്. നല്ല ലുക്കാട്ടോ, ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് പാളയുന്നതന്നെ. ആണോ, അതെവിടെ കാണാൻ പറ്റും? അത് ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. എനിക്ക് വയ്യ. തമ്പനയിലിടാലോ നോക്കാം. ഈ ഒരു കോച്ച് മാത്രമേ ഇച്ചിരി ഫെയ്ഡ് ആയിട്ടിരിപ്പുണ്ട് അല്ലേ, ബാക്കിയെല്ലാം സൂപ്പറാണ്. ഇത് 2012 ഉണ്ടാക്കിയ കോച്ചാണ് അല്ലേ. അപ്പൊ ഇനി എന്താണ് നമ്മുടെ അടുത്ത പ്ലാൻ? നമ്മളിനി ജോളാർപേട്ട പോകാം. നമ്മൾ ഇനി ഇപ്പൊ ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങള് ആക്ച്വലി ഇപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഒരു ബ്രേക്ക് എടുക്കുകയാണ്, യാത്ര തീരുന്നില്ല, ഇനിയും ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്, സമയം ഇപ്പൊ എത്ര മണിയായി? 1:30 ഉള്ളൂ. ഇവിടെ നിന്ന് 2:30, 2:30 നമുക്ക് ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ബൃന്ദാവൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു എക്സ്പ്രസ് ഉണ്ട്. അതെൻ്റെ ഒരു മെമ്മറി, ഒട്ടേറെ എൻ്റെ യാത്രകൾക്ക് ഒത്തേറെ മെമ്മറിയുള്ള ഓർമ്മകളുള്ള ഒരു ട്രെയിനാണത്. ഞാൻ ഒത്തിരി യാത്രയിട്ടുള്ളൊരു ട്രെയിനാണ്. അതിൽ കയറി ജോളാർപേട്ട ഇറങ്ങും, എന്നിട്ട് ജോളാർപേട്ടയിൽ നിന്ന് ഞങ്ങൾ ചെന്നൈ ട്രിവാൻഡ്രം സൂപ്പർഫാസ്റ്റിൽ കയറിയിട്ട് ചെങ്ങന്നൂർക്ക് പോകും. ശരിക്കും വട്ടാവും. നാലേക്ക് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർ വരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് ജോളാർപേട്ട പോകുന്നു, എന്നിട്ട് നാട്ടിലേക്ക് പോകുന്നു. ഇവിടെ നിന്ന് ആക്ച്വലി ട്രെയിൻ ഉണ്ട്, ഐലൻഡ് എക്സ്പ്രസ് ഉണ്ട്, പക്ഷേ അത് രാത്രി 8:00 ആണ്.
അപ്പൊ അത്രയും സമയം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. കാരണം ഇപ്പൊ കോവിഡ് ഒക്കെ മൂർജിച്ച് നിൽക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് നമ്മൾ അത്ര സ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പഴയ യാത്രയുടെ ഓർമ്മകൾ, ഒട്ടേറെ പഴയ യാത്രയുടെ ഓർമ്മകളും പുതിയ ഒരു അനുഭവമായിട്ട് നമുക്ക് നാളത്തെ വീഡിയോ കാത്തിരുന്ന് കാണണം എല്ലാവരും. കുറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നാളെ നമ്മൾ വീട്ടിലേക്ക് പോവുകയും കൂടിയാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നാളെ കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. ബൈ.